ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. പ്രവാസി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് വറുത്തിട്ട് വയ്ക്കുന്ന ചൂരക്കറി. അപ്പോൾ കാണാല്ലേ, ഇതെൻ്റെ കമ്പനിയിലെ കിച്ചണാണ്. ഇവിടെ കുറേ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അത് എല്ലാവർക്കും കൂടിയുള്ള സൗകര്യത്തിനാണ് കിച്ചൺ ഇങ്ങനെ പണിതേക്കുന്നത്. നമുക്ക് ഇത് ചൂര ഫ്രൈ ചെയ്ത് വച്ചേക്കുന്നതാണ്. ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. നമുക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ വീഡിയോയുടെ അവസാനം എഴുതി കാണിക്കുന്നതായിരിക്കും. ഇത് 1/2 കിലോ ചൂരയാണ്. നമ്മളെ തിരുവനന്തപുരത്ത് ഇതിന് പറയുന്നത് നെമ്മീൻ ചൂര എന്നാണ്. ഓക്കെ, നെമ്മീൻ ചൂര 1/2 കിലോ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും അതിലോട്ട് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കുന്നതിന് മുമ്പ് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നമുക്ക് ഞങ്ങളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാൻ കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് മസാല നന്നായിട്ട് ഇളക്കിയതിന് ശേഷം 1/2 മണിക്കൂർ നേരത്തേക്ക് ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കണം. ഫ്രിഡ്ജിൽ വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കുറച്ച് നേരം മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കും. അതിനാണ് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 സവാള, ഒരു 5 തക്കാളി വേണം. ഞാനിപ്പോൾ 4 തക്കാളിയാണ് കാണിച്ചേക്കുന്നത്. 5 തക്കാളി വേണം. പിന്നെ 6-7 പച്ചമുളക് വേണം. കുറച്ച് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. വെളുത്തുള്ളി കാണിച്ചേക്കുന്ന അത്രയും തന്നെ. ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് നമുക്കിതിനെ കട്ട് ചെയ്യാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒരു ഇടിയനിലിട്ട് നന്നായിട്ട് തല്ലിയെടുക്കണം. നമുക്ക് ഇതിവിടെ ഇത്തിരി ഹെവി ആയിട്ടുള്ള ഒരു ഇടിയനാണ്. വളരെ കുറച്ചിട്ടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചതഞ്ഞു കിട്ടും. ഇതുപോലെ നല്ല രീതിയിൽ തല്ലിയെടുക്കുക. എന്നിട്ട് നല്ല ചതഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. ഏതാണ്ട് ഇതുപോലെ ഇത്രയും തന്നെ ചതച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒരു സെപ്പറേറ്റ് പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന, ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഫിഷ് റെഡി ആയിട്ടുണ്ട്. അതിന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുകയാണ്. പിന്നെ മസാല, സവാള, തക്കാളി ഇതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ 1 മണിക്കൂർ കൊണ്ടാണ് ഇതെല്ലാം കുക്ക് ചെയ്യണത്. അപ്പോൾ 1 മണിക്കൂർ കൊണ്ട് തന്നെ ചോറും റെഡിയാവും. അപ്പോൾ അതാണ് ഈ ചോറിൻ്റെ ഇത് നിങ്ങൾക്ക് കാണിക്കേണ്ടി വന്നത്. ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മതി, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. പിന്നെ മീൻ അതിലോട്ട് ഇട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോ പിടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലോക്ക്ഡൗണും അല്ലേ, സമയമ്പോൾ എല്ലാവരും ആവശ്യം പോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കും ഒരു ആഗ്രഹം ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. ഓക്കെ, ഫിഷ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഡിഷാണ്. നമുക്ക് നല്ല ഇഷ്ടമാണ് ഇത് ഈ കറി, ഈ ഫ്രൈ ചെയ്ത് കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് തന്നെ ആദ്യമായിട്ട് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചത്. ഈ രീതിയിൽ നല്ല രീതിയിൽ ഫ്രൈ, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിനെ ഫ്രൈ ആക്കി എടുക്കണം. ആ ബ്രൗൺ കളർ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് നിർത്താം. ഒരുപാട് ഇതാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഹിന്ദിക്കാരൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ഓയിൽ തന്നെ ഇപ്പോൾ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് അടുത്ത് നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള മസാലകളുണ്ടാവും, ഈ മുളക് പൊടിയുടെയൊക്കെ ഇതുണ്ടാവും, അതൊക്കെ അരിച്ച് കളഞ്ഞിട്ട് നമ്മൾ ആ ഓയിലെടുത്ത് ചട്ടി ചൂടായതിന് ശേഷം നമുക്കിതിൽ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച് റെഡിയായതിനു ശേഷം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ സാധനം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവാള അതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം അത് ഇളക്കി കൊടുക്കുക. സവാള നമ്മളിത് സാധാരണ കുറച്ച് വേവിച്ചാൽ മതിയാവും. ഇതിലങ്ങനെയല്ല, ഇതൊരു സ്പെഷ്യൽ കറിയാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ നേരം സവാള വേവിക്കണം. ബ്രൗൺ കളർ ആവുന്നത് വരെ, നല്ല കരിച്ച് കളയാൻ പാടില്ല, എന്നാൽ നല്ല രീതിയിൽ വേവുകയും ചെയ്യണം. അതുവരെ ഇതൊന്ന് വേവിക്കണം. പിന്നെ നമുക്കിതിൻ്റെ കൂടെ പിന്നെ വേണ്ടത് ഒരു 2 ഗ്രാമ്പ്, 2 ഏലക്ക, കുറച്ച് കറുവപ്പട്ട, പിന്നെ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇല, ഇത്രയും കൂടി വേണം. പിന്നെ ഇത് ഇപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു നല്ലൊരു കറിയാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. നിങ്ങളിത് വീഡിയോ നോക്കി ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അത്രയ്ക്കും ഗ്യാരണ്ടി ആയിട്ടാണ് ഞാൻ പറയുന്നത്. സവാള നന്നായിട്ട് വഴറ്റണം. ഇപ്പോൾ തക്കാളി നേരത്തെ കട്ട് ചെയ്ത് 4 തക്കാളിയാണ്. ആ തക്കാളി നമ്മളിതിലോട്ട് കൊടുത്തു. തക്കാളി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഫിഷ് മസാല. അതിൽ മുളക് പൊടി നമുക്ക് റെഡ് ചില്ലി വേണ്ടത് 1.5 ടീസ്പൂൺ വേണം. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ ഫിഷ് മസാല വേണം. പിന്നെ ഗരം മസാല 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടി നമ്മൾ ഇട്ടെടുത്ത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഒരുവിധം നല്ല കളറായി വന്നിട്ടുണ്ട്. ഫ്രൈ സവാളയും മസാലയെല്ലാം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അതിലായിട്ടുമാണ് നമ്മളിപ്പോൾ ഈ ഫിഷ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് നേരം കൂടി നമ്മളിത് ഇളക്കണം. ഫിഷ് വെന്തിട്ടുണ്ട്, അധികം സമയമൊന്നും വേണ്ട. ഫ്രൈ ആയ ഫിഷാണല്ലോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നാം, വെച്ച് കഴിഞ്ഞാൽ അത്രയും നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ വെള്ളം ഒഴിക്കണമെന്ന് തോന്നാം. ഇല്ല, ഈ കറി ഇതൊരു ചാറ് പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല മിക്സിങ് ആയതിനു ശേഷം കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. പക്ഷേ ഇത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നല്ല കളറായിട്ട് നല്ല ലുക്കായിട്ട് വരും. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ 4 തക്കാളി ഇട്ട് കഴിഞ്ഞ് 1 തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ ഇടേണ്ടി വരും. പക്ഷേ ഇതിൽ പുളിയൊന്നും എടുക്കുന്നില്ല ഈ കറിക്ക്. അപ്പോൾ 1 തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ 1 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഒരുവിധം കറി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മല്ലിയില വേണമെന്ന് പറഞ്ഞില്ലേ, കുറച്ച് മല്ലിയിലയും കൂടി ഇതിലിടും. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. അങ്ങനെ വറുത്തിട്ട് വയ്ക്കുന്ന ചൂരക്കറി റെഡിയായി. നമ്മളിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇവിടെ. നിങ്ങൾക്കത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, അപ്പം, പിന്നെ പൊറോട്ടയുടെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാത്തിൻ്റെ കൂടെയും കുഴപ്പമില്ല. ഞങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.